ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദ ഇംഗ്ലീഷ് വേർഡ് ഓഫ് ലിറ്ററേച്ചർ ആൻഡ് മലയാളം. ഇന്ന് നമുക്ക് ടിഷാനി ദോഷി എഴുതിയ ദ ഡേ വി വെൻ ടു ദ സീ എന്ന പോയം ഒന്ന് നോക്കാം. ടിഷാനി ദോഷി ഒരു ഇന്ത്യൻ പോയറ്റാണ്, ജേർണലിസ്റ്റാണ്, അതുപോലെ തന്നെ ഒരു ഡാൻസറാണ്. 1975 മദ്രാസിലാണ് അവർ ജനിക്കുന്നത്. ടിഷാനി ദോഷിയുടെ ആദ്യത്തെ പോയട്രി കളക്ഷനാണ് കൺട്രീസ് ഓഫ് ദ ബോഡി. ആദ്യത്തെ നോവൽ ദ പ്ലഷർ സീക്കേഴ്സ്. ദ പ്ലഷർ സീക്കേഴ്സ് പബ്ലിഷ് ചെയ്തത് 2010. ദ ഡേ വി വെൻ ടു ദ സീ എന്ന പോയട്രിക്ക് 2005 ബ്രിട്ടീഷ് കൗൺസിൽ സപ്പോർട്ടഡ് ഓൾ ഇന്ത്യ പോയട്രി കോമ്പറ്റീഷനിൽ സമ്മാനം ലഭിച്ചിരുന്നു. ടിഷാനി ദോഷിയുടെ ആദ്യത്തെ പോയട്രി കളക്ഷനായ കൺട്രീസ് ഓഫ് ദ ബോഡിയിൽ ആദ്യത്തെ പോയമാണ് ദ ഡേ വി വെൻ ടു ദ സീ. ടിഷാനി ദോഷിയുടെ ദ ഡേ വി വെൻ ടു ദ സീ എന്ന പോയം വായിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് കുറച്ച് ഇമേജസാണ്. ഈ പോയത്തിൽ ഫസ്റ്റ് ലൈൻ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു വരുന്നത് ഒരു കടലിൻ്റെ ഇമേജാണ്. പക്ഷേ ഈ കവിതയിൽ കടലിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ അവർ പോയത് കടലിൻ്റെ ഭംഗി ആസ്വദിക്കാനോ അല്ലെങ്കിൽ അവധി ആഘോഷിക്കാനോ ഒന്നുമല്ല. ഇവിടെ കവിക്ക് കാണാൻ സാധിക്കുന്നത് അമ്മമാർ തൻ്റെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെ അവിടെ തിരയുകയായിരുന്നു. തങ്ങളുടെ കുഞ്ഞുങ്ങളെ കണ്ടെത്തണം എന്നതിലുപരി അവർക്ക് വേറെ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അല്ലാതെ അവർ കടലിൻ്റെ ഭംഗി ആസ്വദിക്കാനോ അവരുടെ ഒഴിവ് സമയം ചെലവഴിക്കാനോ ഒന്നും എത്തിയതല്ലായിരുന്നു. അവിടെ കാണാൻ സാധിക്കുന്നത് കടലും കരയും ചേരുന്ന ഷോർ ലൈനാണ്, അതിൻ്റെ അതിർത്തിയാണ്. ഈ ഷോർ ലൈനിൽ ഒരുപാട് ഡിസപ്പിയറിങ് ആക്ട്സ് നടക്കാറുണ്ട്. നമ്മുടെ മനസ്സിൽ കൊള്ളുന്ന അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്യുന്ന മറ്റൊരു വരിയാണ് ദ മറൈന ഫോർ മിസ്സിംഗ് ചിൽഡ്രൻ. അത് ആ കുട്ടികളെ അവസാനമായി കണ്ട സ്ഥലമായിരിക്കാം. അതായത് ഈ കടലും കരയും തമ്മിൽ ചേരുന്ന ആ ഭാഗം ചിലപ്പോൾ അവിടെ ആയിരിക്കാം ആ കുഞ്ഞുങ്ങളെ അവസാനമായി കണ്ടത്. ആ കുട്ടികൾ, അമ്മമാർ അന്വേഷിച്ചു വന്ന ആ കുട്ടികൾ മരിച്ചു പോയോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും ആ അമ്മമാർക്കറിയില്ല. എന്നിരുന്നാലും അവർ പ്രതീക്ഷയോടെ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കൽ കണ്ടെത്തും എന്ന ഒരു വിശ്വാസത്തിൽ അവർ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. യാഥാർത്ഥ്യത്തിൽ നിന്നും വളരെ അകലെ നിൽക്കുന്ന, റിയാലിറ്റിയിൽ നിന്നും വളരെ അകന്നു നിൽക്കുന്ന ചില വരികളാണ് ഈ കവിതയിലുള്ളത്. കവിതയിൽ ആദ്യത്തെ വരികളിൽ നഷ്ടപ്പെട്ടു പോയ കുട്ടികളെക്കുറിച്ച് അമ്മമാർ പശ്ചാത്തപിക്കുന്നത്, വിഷമിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. കാറ്റിൽ അവിടെയുള്ള വീടുകൾ അപകടകരമായ വിധം ആടിയുലയുന്നതായി കവിക്ക് തോന്നുന്നു. ഉടഞ്ഞു പോയ ഒരു ലോകത്തിൻ്റെ ഭാഗം ആ സ്ത്രീയുടെ ഒരു കയ്യിൽ കാണപ്പെടുന്നതായി കവിക്ക് അനുഭവപ്പെടുന്നു. അതേസമയം സൗത്ത് ഇന്ത്യൻ സണ്ണിൻ്റെ ഭംഗിയുള്ള അവശിഷ്ടങ്ങളാണ് അവയെന്ന് കവിക്ക് തോന്നുന്നുണ്ട്. ഭാഗ്യവശാൽ കാണാതെ പോയ ഒരു കുട്ടിയെ ജീവനോടെ അവിടെ ഉണ്ടെന്ന് കവി പറയുന്നു. അവിടെ ഒന്നിനും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പ്രതീക്ഷയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ നമ്മുടെ എൻലെസ് ആയിട്ടുള്ള സേഫ്റ്റി, നമ്മുടെ പൂർണ്ണമായിട്ടുള്ളൊരു സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മുടെ പേരൻസിൻ്റെ അടുത്താണെന്ന് പറഞ്ഞുകൊണ്ട് കവി ഈ കവിത അവസാനിപ്പിക്കുന്നു.